കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. നമസ്കാരം. വെട്ട ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. അന്യസംസ്ഥാന തൊഴിലാളി തൂങ്ങി മരിച്ച നിലയിൽ. ബീഹാർ പട്ന സ്വദേശി സൂരജ് കുമാറിനെയാണ് കാരാട് റോഡിലെ ബദ്രിയാസ് മസ്ജിദിന് സമീപത്തെ താമസ സ്ഥലത്ത് റൂമിൽ ഫാനിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം രാവിലെ 9 മണിയോടെ സൂരജ് കുമാറിന്റെ സഹോദരനാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. താനൂർ പോലീസ്, TDRF വോളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ബെറ്റർ ന്യൂസ് താനൂർ. ട്രെൻഡി ആൻഡ് കസ്റ്റമൈസ് കളക്ഷൻ, ബെസ്റ്റ് ഇൻ ബഡ്ജറ്റ്. തെയ്യം പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.